ജി എസ് ടി നിലവിൽ വന്ന് ഒരു വർഷമാകുമ്പോഴും നികുതി കുറവിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല. എം ആർ പിയിൽ കുറവ് വരുത്താതെ ഉൽപാദകരും ക്ലോസിംഗ് സ്റ്റോക്ക് പഴയ വിലയിൽ വിറ്റ് വ്യാപാരികളും കൊള്ള തുടരുകയാണ്. നടപടിയെടുക്കേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാകട്ടെ ചെറുവിരലനക്കുന്നുമില്ല. ജി എസ് ടി നിലവിൽ വന്നതോടെ 80% ഉൽപ്പന്നങ്ങളുടെയും നികുതി കുറഞ്ഞതായാണ് കണക്ക്. എന്നാൽ നികുതി കുറവിന്റെ നേട്ടം ചിലർ പോക്കറ്റിലാക്കുന്നതായി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു. ജി എസ് ടിക്ക് മുമ്പുള്ള സ്റ്റോക്കിന്മേൽ ഭൂരിഭാഗം വ്യാപാരികളും ഇൻപുട്ട് ക്രെഡിറ്റ് എടുക്കാറുണ്ട്. എന്നാൽ ഈ നേട്ടം ഉപഭോക്താക്കൾക്ക് കൈമാറാതെ ക്ലോസിംഗ് സ്റ്റോക്ക് വിറ്റഴിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇലക്ട്രോണിക്സ് വിപണിയിൽ തട്ടിപ്പ് നടത്തുന്നത് ഉൽപാദകരാണ്. 28% നികുതി ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് നികുതി 12% ആയെങ്കിലും ഉൽപാദകർ എം ആർ പിയിൽ മാറ്റം വരുത്തിയിട്ടില്ല. വിൽക്കുന്നതിൽ ഏറെയും പഴയ സ്റ്റോക്ക് തന്നെയുമാണ്. പുതിയ ഉൽപ്പന്നങ്ങൾ പഴയ സ്റ്റിക്കർ പതിച്ച് വരുന്നതായും ആക്ഷേപമുണ്ട്. ഇറച്ചിക്കോഴി മുതൽ ഇലക്ട്രോണിക്സ് വിപണി വരെ ജി എസ് ടിയിൽ കൊള്ള തുടരുകയാണ്. സർക്കാരിനും ഉൽപാദകർക്കും വിതരണക്കാർക്കും ജി എസ് ടി വഴി വരുമാനം വർദ്ധിച്ചെങ്കിലും നഷ്ടക്കണക്ക് പറയാനുള്ളത് ഉപഭോക്താക്കൾക്ക് മാത്രം. ഇതൊക്കെയാണ് നാട്ടിലെ അവസ്ഥ. അവശ്യ സാധനങ്ങൾ വരെ മായം. ഒന്നും അനുവദിച്ചു കൊടുക്കരുത്. പഴയ സാധനങ്ങൾ എന്തുമാകട്ടെ, അതൊക്കെ മൂല്യമുള്ളത് തന്നെയാണ്. ജോയിൻ ചെയ്യൂ സെല്ലിംഗ് ആൻഡ് ബൈയിങ്. ഉപയോഗിച്ചതും പഴയതുമായ സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും. ഇത്തരം സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ ചെയ്യുന്നതിനായി ഫസ്റ്റ് റിംഗ് മീഡിയയുമായി ബന്ധപ്പെടുക. കോൺടാക്ട് 9400757133 അല്ലെങ്കിൽ 9400077414.